കൊടും വേനലിൽ വലയുകയാണ് തെക്കൻ കേരളത്തിലെ കർഷകർ. വെള്ളമില്ലാതെ വിളകൾ കരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നെൽകൃഷി ഉൾപ്പെടെ നശിക്കുന്ന സാഹചര്യം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കർഷകരുടെ ദുരിതമറിയാം. നെയ്യാറ്റിൻകര ചെങ്കലിലെ കർഷകനാണ് ശീലൻ. ചെറിയ സ്ഥലം പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്ന ശീലൻ വേനൽ കടുത്തതോടെ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടി. എല്ലാ ദിവസവും എത്ര പ്രാവശ്യം ഇങ്ങനെ ചെയ്യും? രാവിലെയും വൈകിട്ടും. രാവിലെ മാത്രം എത്ര പ്രാവശ്യം ഇങ്ങനെ ഓടിക്കും? രണ്ടു മൂന്ന് വർഷം പോകും. അത് വലിയ ബുദ്ധിമുട്ടല്ലേ. നല്ല കാലാവസ്ഥയായിരുന്നപ്പോഴാണ് സുമാങ്കി 1000 വാഴത്തൈ നട്ടത്. വെള്ളം കിട്ടൂലാതെ പറഞ്ഞു കിടക്കണു, എല്ലാം കരിഞ്ഞു കിടക്കണു വാഴ എല്ലാം. കണ്ടതൊക്കെ നോക്കി. ഏക്കർ കണക്കിന് നെൽകൃഷി നടത്തിയിരുന്ന പാടമാണിത്. എന്നാൽ ഇപ്പോൾ കൃഷി തന്നെ കുറഞ്ഞു. സാധാരണ എനിക്ക് നെൽപ്പാടത്ത് ഇങ്ങനെ കയറി നിൽക്കാൻ പറ്റില്ല, ചെളിയായിരിക്കും, പൂണ്ടുപോകും. പക്ഷേ ഇവിടുത്തെ അവസ്ഥ ഇതാണ്, വിണ്ട് കീറിയ പാടമാണ്. ഇത്രയും ഈ കതിരായി കിടക്കുന്ന നെല്ലിനെ അത്രയും ഇനി പശുവിനോ അല്ലെങ്കിൽ അതേപോലുള്ള എന്തിനെങ്കിലും വേണ്ടി ഉപയോഗിക്കാനല്ലാതെ ഇത് വേറെ ഏതൊരു വിധ ഉപയോഗവുമില്ല. നെയ്യാറിൻ്റെ തീരത്തുള്ളവരാണ് ഈ ദുരവസ്ഥ അനുഭവിക്കുന്നത്. മഴക്കാലമായാൽ കൊടും വെള്ളപ്പൊക്കം, വേനലായാൽ വരൾച്ച. ദുരിതഭൂമിയിലാണ് ഈ ചെങ്കൽ നിവാസികൾ. നെയ്യാറ്റിൻകരയിൽ നിന്നും അരവിന്ദ് ചന്ദ്രനൊപ്പം എസ് അജിത് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്.